ഹലോ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫൈൻ ട്യൂൺ യുവർ ഇംഗ്ലീഷ് ടെക്സ്റ്റിലെ അണ്ടർസ്റ്റാൻഡിങ് ദ വേർബ് എന്ന ചാപ്റ്ററാണ്. ഇതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ഈ ചാപ്റ്ററിലെ മെയിൻ പോയിൻറ്റ്സ് എന്ന് നോക്കാം. അപ്പോൾ ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത് ദ വേർബ് ഈസ് ലൈക്ക് എ പേഴ്സൺ ഹു ഡ്രസ്സസ് ഡിഫറെൻ്റ്ലി ഇൻ ഡിഫറെൻറ്റ് ഒക്കേഷൻസ്. അതായത് പല സാഹചര്യങ്ങളിൽ പലതുപോലെ ഡ്രസ്സ് ചെയ്യുന്ന ഒരു മനുഷ്യനെ പോലെയാണ് ആര്? വേർബ്. അതായത് മനുഷ്യ നമ്മളങ്ങനെയാണല്ലേ, ഓരോ വ്യക്തികളും. നമ്മൾ വീട്ടിൽ നടക്കുമ്പോൾ ഒരു ഡ്രസ്സ്, പുറത്ത് പോകുമ്പോൾ ഒരു ഡ്രസ്സ്, കല്യാണത്തിന് പോകുമ്പോൾ ഒരു ഡ്രസ്സ്, അല്ലെങ്കിൽ പള്ളികളിലൊക്കെ പോകുമ്പോൾ വേറെ ഡ്രസ്സ്, അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വേർബും. അതിന് ശരിക്കും നമ്മൾക്കൊരു നമ്മൾ യഥാർത്ഥ നമ്മളുമുണ്ട്, അതുപോലെ നമ്മൾ എന്ത് ചെയ്യാണ് പല വേഷം ധരിച്ച് നമ്മൾ മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് വേർബും. യഥാർത്ഥമായിട്ടുള്ളൊരു വേർബും ഉണ്ട്, അതിന് അസ്യൂംഡ് ഫോംസും ഉണ്ട്. അതായത് വേർബ് പല രീതിയിൽ പല സാഹചര്യങ്ങളനുസരിച്ച് മാറുന്നു. അപ്പോൾ യഥാർത്ഥ ഒരു ഫോമുണ്ട്, പിന്നെ നാല് അസ്യൂംഡ് ഫോംസും ഉണ്ട്. ഈ അസ്യൂംഡ് ഫോംസ് ഏതൊക്കെ സാഹചര്യങ്ങളുടെ ബേസ് ചെയ്താൽ വന്നതെന്ന് വെച്ചാൽ നമ്പർ, ടെൻസ്, വോയിസ്, മൂഡ്, ഈ നാല് കേസുകളനുസരിച്ചാണ് അസ്യൂംഡ് ഫോംസ് വരുന്നത്. നമ്പർ എന്ന് നമ്മൾ പറയുന്നത് സിംഗുലറാണോ പ്ലൂരലാണോ, അതിനെയാണ് നമ്മൾ നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത്. ടെൻസ് എന്ന് പറയുന്നത് പാസ്റ്റ്, പ്രസൻറ്റ്, അങ്ങനെയുള്ള ടെൻസുകളുടെ ബേസ് ചെയ്ത്. വോയിസ് എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ്, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ മൂഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിലുള്ള സെൻറ്റൻസ് നോക്കാം. മൂഡ് റെഫേഴ്സ് ടു ദാറ്റ് ഫോം ഓഫ് ദ വേർബ് വിച്ച് ഷോസ് വെദർ വാട്ട് ഈസ് സെഡ് ഈസ് സെർട്ടൻ, ഡൗട്ട്ഫുൾ, പോസിബിൾ, നെസസറി, എക്സെട്ര. അതായത് ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ഒന്നുകിൽ അത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള, നമുക്ക് സംശയമുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നെസസറി എന്ന് പറഞ്ഞാൽ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന വേർബിൻ്റെ ഫോമിലും വ്യത്യാസം വരും. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ വേർബിന് പല സാഹചര്യങ്ങളിലും പല ഫോമാണ് ഉള്ളത്, പല രീതിയിലാണ് വേർബ് വരുന്നത്. അതാണ് ഈ ഇതിനുള്ള മെയിൻ ഐഡിയ. അപ്പോൾ നമ്മൾ ഇത് ഓർത്തിരിക്കുക. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ടെക്സ്റ്റിൽ സൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു എക്സാമ്പിളാണ്. ഗോയിങ് ഗോയിങ് ഗോൺ സെഡ് ദ ഓക്ഷനിയർ ആൻഡ് വെൻ്റ് ഔട്ട് ഓഫ് ദ റൂം. ലെറ്റ് ഹിം ഗോ, ഹി ഗോസ് ടു ഹിസ് റൂയിൻ സെഡ് എ മാൻ. അപ്പോൾ ഈ സെൻറ്റൻസിൽ ഗോ എന്ന് പറഞ്ഞൊരു വേർബ്, ആ വേർബ് പല രീതിയിൽ ഉപയോഗിച്ചേക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പല സാഹചര്യങ്ങൾക്കനുസരിച്ച് വേർബിന് മാറ്റം വരുമെന്ന്. അപ്പോൾ ആ മാറ്റം വരുന്ന വേർബ് ഇവിടെ ഗോ ആയിട്ട് എടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫിനിറ്റ്, അതായത് യഥാർത്ഥ വേർബ് എന്ന് പറയുന്നത് ഇതിൽ ഗോയാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുക ഐ എൻ ജി ഫോം, അതായത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ എന്നുള്ളൊരു ഫോമാണ്. ഐ എൻ ജി ഫോം യൂസ് ചെയ്ത് എന്താണ് ഫസ്റ്റ് ഗോയിങ്. ഗോയിങ് എന്ന് പറയുന്നത് വേർബിൻ്റെ ഒരു എങ്ങനെയുള്ള ഫോമാണ്, പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. ഐ എൻ ജി ഫോം എന്നും പറയാം നമ്മളതിനെ. പിന്നെ അടുത്തത് പാസ്റ്റ് ടെൻസ് ഫോമാണ് ഗോയിങ്. പിന്നെ ദ ഇ ഡി ഫോം ഓർ ദ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് ഏത്, ഗോൺ, ഗോ, വെൻറ്റ്, ഗോൺ, ഇങ്ങനെ പറയൂലേ, അതാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഗോൺ. പിന്നെ ഗോ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു ബേസ് ഫോം ഓർ ദ ഇൻഫിനിറ്റീവ്. ഇൻഫിനിറ്റീവ് അല്ലെങ്കിൽ ബേസ് ഫോം, യഥാർത്ഥ ഫോം എന്ന് പറയുന്നത് ഗോയാണ്. പിന്നെ എസ് ഫോം എന്ന് പറയുന്നത് ഇവിടെ ഹി എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ നമ്മൾ എസ് ഒ യൂസ് ചെയ്ത് ഗോസ്, സിംഗുലറിൻ്റെ കൂടെ. അപ്പം അതും എസ് ഫോം എന്നാണ് നമ്മളതിനെ പറയുന്നത്. അപ്പം ഇതിൽ അഞ്ച് ഫോം നമ്മൾ കണ്ടു ഗോ എന്നുള്ള വേർബിൻ്റെ. അപ്പോൾ ഫസ്റ്റത്തെ ഐ എൻ ജി ഫോം, അതായത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. പിന്നെ പാസ്റ്റ് ടെൻസ് ഫോം ഗോയിങ്. പിന്നെ ഇ ഡി ഫോം എന്ന് പറയുമ്പോൾ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. പിന്നെ ബേസ് ഫോം എന്ന് പറയുന്നത് നമ്മൾ ഗോയാണെന്ന് പറഞ്ഞ്. പിന്നെ എസ് ഫോം എന്ന് പറയുന്നത് ഗോസ് ആണെന്ന് പറഞ്ഞു. അപ്പം അത്രയാണ് ഈ എക്സാമ്പിളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പല ഫോമുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഫൈനൈറ്റ് വേർബും ഓക്സിലറി വേർബും, രണ്ട് ടൈപ്സ് വേർബിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ എക്സാമ്പിൾസിലൂടെ നമുക്ക് അതെന്താണെന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഓൾഡ് അങ്കിൾ വില്യംസ് സ്റ്റുഡ് ഓൺ ഹിസ് ഹെഡ്. അപ്പോൾ ഇതിൽ സ്റ്റുഡ് എന്നുള്ളത് നമ്മൾ ബോൾഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നോക്കാം. ഇറ്റ് വിൽ ഡാമേജ് യുവർ ബ്രെയിൻ ഹിസ് നെവ്യു ടോൾഡ് ഹിം. ഇതിൽ വിൽ ഡാമേജ് ബോൾഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഐ ഹാവ് ബീൻ സ്റ്റാൻഡിങ് ഓൺ മൈ ഹെഡ് ഫോർ മെനി ഇയേഴ്സ് മൈ സൺ സെഡ് അങ്കിൾ വില്യംസ്. ഇതിൽ ഹാവ് ബീൻ സ്റ്റാൻഡിങ് മൂന്നെണ്ണം നമ്മൾ ബോൾഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ബൈ ദ എൻഡ് ഓഫ് ദ നെക്സ്റ്റ് ഇയർ ഐ വിൽ ഹാവ് ബീൻ സ്റ്റാൻഡിങ് ഓൺ മൈ ഹെഡ് ഫോർ 50 years ഹി കണ്ടിന്യൂഡ്. അടുത്തതിൽ വിൽ ഹാവ് ബീൻ സ്റ്റാൻഡിങ് അത്രയും ബോൾഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത്
Well, non-existent things cannot be damaged. ഇതില് cannot be damaged. അത്രേ നമ്മൾ ബോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വേർബ്സ് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ രണ്ട് തരം വേർബ്സ് ആണുള്ളത്. ഒന്നാമത്തേത് ഫൈനൈറ്റ് വേർബും മറ്റേത് ഓക്സിലറി വേർബും. അപ്പോൾ ഇത് എന്താണെന്നാണ് നമ്മൾ ഇതിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തേതിൽ നമ്മൾ പറഞ്ഞു ഒരു വേർബുള്ളൂന്ന്. അപ്പോൾ അതിന് നമ്മൾ ഫൈനൈറ്റ് വേർബ് എന്ന് വിളിക്കാം. രണ്ടാമത്തേതിൽ എത്ര എണ്ണമുണ്ട്? രണ്ട് വേർബുണ്ട്. വിൽ ഡാമേജ്. അപ്പോൾ ഇതിൽ എന്തായാലും ഫൈനൈറ്റ് വേർബ് ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ ഇതിൽ ഫൈനൈറ്റ് വേർബ് നമ്മൾ കണ്ടുപിടിക്കണം എങ്ങനെയെന്ന് വെച്ചാൽ, ലാസ്റ്റ് വരുന്ന ഒന്നി കൂടുതൽ വേർബുകളുള്ള സെൻറ്റൻസിൽ ലാസ്റ്റ് വരുന്ന വേർബായിരിക്കും എന്ത്? ഫൈനൈറ്റ് വേർബ്. അപ്പോൾ ഇതിലെ ഫൈനൈറ്റ് വേർബ് ഏതാ? വിൽ ഡാമേജിലെ ഫൈനൈറ്റ് വേർബ് ഏതാ? ഡാമേജ്. അടുത്ത സെൻറ്റൻസിൽ ഐ ബീൻ സ്റ്റാൻഡിങ്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എളുപ്പമായി, സ്റ്റാൻഡിങ് എന്നുള്ളതാണ് എന്ത്? ഫൈനൈറ്റ് വേർബ്. കാരണം ലാസ്റ്റ് വരുന്ന വേർബാണ് ഫൈനൈറ്റ് വേർബ്. അപ്പോൾ അടുത്തതിൽ വിൽ ഹാവ് ബീൻ സ്റ്റാൻഡിങ്, അതിലും സ്റ്റാൻഡിങ്. അടുത്തതിൽ ഡാമേജ്ഡ് എന്നുള്ളതാണ് എന്ത്? ഫൈനൈറ്റ് വേർബ്. അപ്പോൾ ഈ ഫൈനൈറ്റ് വേർബ് എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഓക്സിലറി വേർബ് എന്നുള്ള കോൺസെപ്റ്റാണ് അടുത്തതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അത് ഈ ഫൈനൈറ്റ് വേർബ് അല്ലാത്തൊക്കെ ഏതാണ്? ഓക്സിലറി വേർബാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ഫൈനൈറ്റ് വേർബിനെ സഹായിക്കാനായിട്ട് നിൽക്കുന്ന വേർബുകളാണ് എന്ത്? ഓക്സിലറി വേർബ്. അതായത് ഈ ഓക്സിലറി വേർബ് ഇല്ലാണ്ട് ഫൈനൈറ്റ് വേർബിന് ഒരു നിലനിൽപ്പില്ല. അതായത് ഈ ഫൈനൈറ്റ് വേർബിന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്തിൻ്റെ സഹായം കൂടിയും വേണം? ഓക്സിലറി വേർബിൻ്റെ സഹായം കൂടിയും വേണം. അപ്പോൾ ഫൈനൈറ്റ് വേർബിന് ഒറ്റക്ക് നിലനിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഡാമേജ് യുവർ ബ്രെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഫ്യൂച്ചറിലൊരു കാര്യം പറയുന്നതാണ് അതിൽ. അപ്പോൾ ഇറ്റ് വിൽ ഡാമേജ് എന്നുള്ള വില്ല് അവിടെ വേണം. അപ്പോൾ അത് ഓക്സിലറി വേർബാണ്. അപ്പോൾ ഓക്സിലറി വേർബിൻ്റെ സഹായം ഉണ്ടായാലാണ് എന്ത് പറ്റുള്ളൂ? ഫൈനൈറ്റ് വേർബിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഫൈനൈറ്റ് വേർബും ഓക്സിലറി വേർബും മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ദ ബേസിക് ഫോം ഓഫ് ദ വേർബ് ഈസ് കോൾഡ് ദ ഇൻഫിനിറ്റീവ്. അപ്പോൾ ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വേർബിൻ്റെ ഒരു ബേസിക് ഫോമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, വേർബിന് ഒരു ബേസ് ഫോമുണ്ട്, പിന്നെന്താ അസ്യൂംഡ് ഫോമുണ്ടെന്ന് പറഞ്ഞില്ലേ? അതിൽ ഈ ബേസ് ഫോമിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇൻഫിനിറ്റീവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇൻഫിനിറ്റീവിൽ എങ്ങനെ ഇൻഫിനിറ്റീവ് എങ്ങനെയൊക്കെ വരാമെന്നാണ് പറയുന്നത്? ഇറ്റ് ക്യാൻ ഒക്കർ വിത്ത് ഓർ വിതൗട്ട് ടു. ഒന്നെങ്കിൽ ഒറ്റക്കും വരാം, അല്ലെങ്കിൽ ടുവിൻ്റെ കൂടെയും വരാം. അപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, യു ഓട്ട് ടു കൺസൾട്ട് എ ഡോക്ടർ. ഇതിൻ്റെ കൂടെ ടു വന്നിട്ടുണ്ട്, ടു കൺസൾട്ട്. ഒലി എ ഡോക്ടർ ക്യാൻ ഡയഗ്നോസ് ദ കംപ്ലയിൻറ്റ്. ഇതിൽ ഡയഗ്നോസ് എന്നുള്ളതാണ് എന്ത്? ഇൻഫിനിറ്റീവ്. മറ്റതിൽ ഫസ്റ്റത്തേൽ ടു കൺസൾട്ട് എന്നുള്ളതും ഇൻഫിനിറ്റീവാണ്. അപ്പോൾ ഇൻഫിനിറ്റീവ് എങ്ങനെയൊക്കെ വരാം? ഒന്നെങ്കിൽ ഒറ്റയ്ക്കും വരാം, അല്ലെങ്കിൽ ടുവിൻ്റെ കൂടെയും വരാം. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പാർട്ടിസിപ്പിൾ ഫോംസ് ആണ്. ഒരു വേർബിൻ്റെ പാർട്ടിസിപ്പിൾ ഫോംസ് നമ്മൾ പറഞ്ഞില്ലേ പല ഫോമുണ്ടെന്ന്? അതിൽ പാർട്ടിസിപ്പിൾ ഫോമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പാർട്ടിസിപ്പിൾ ഫോമിൽ പ്രസൻറ്റ് പാർട്ടിസിപ്പിളും ഉണ്ട്, പാസ്റ്റ് പാർട്ടിസിപ്പിളും ഉണ്ട്. അപ്പോൾ പ്രസൻറ്റ് പാർട്ടിസിപ്പിളിനെ നമ്മൾ ഐ എൻ ജി ഫോം എന്നും കൂടി പറയും. അപ്പോൾ ഈ എക്സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ, ബാക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്. അപ്പോൾ ബാക്കിംഗ് എന്നുള്ളത് കുരയ്ക്കും പട്ടി കടിക്കില്ല എന്ന് പറയില്ലേ, അതാണ് ബാക്കിംഗ് എന്നുള്ളത് അഡ്ജക്റ്റീവായിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത് ഇതിൽ. അടുത്തത് മൈ ഡോഗ് ഇസ് ബാക്കിംഗ്, അതെന്താണ്? ഐ എൻ ജി ഫോം യൂസ് ചെയ്തേക്കാണ്. എൻ്റെ പട്ടി കുരച്ചുകൊണ്ടിരിക്കുകയാണ്, അതൊരു വേർബ് തന്നെയല്ലേ. സോ ഇറ്റ് വിൽ നോട്ട് ബൈറ്റ് ടിൽ ഇറ്റ് ഹാസ് സ്റ്റോപ്ഡ് ബാക്കിംഗ്. ഞാൻ അപ്പോൾ ഇത് കുരയ്ക്കൽ നിർത്തണം വരെ ഇത് കടിക്കില്ല. അപ്പം കുരയ്ക്കൽ എന്നുള്ളതാണ് ബാക്കിംഗ്. അപ്പോൾ ഇതിൽ ഐ എൻ ജി ഫോം, പാസ്റ്റ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ പാർട്ടിസിപ്പിൾ ഫോമിൻ്റെ അടുത്ത ഫോം എന്ന് പറയുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, അതായത് ഇ ഡി ഫോമാണ്. ദ ഡോഗ് വാസ് പ്രൊവോക്ഡ് ബൈ ദ റാറ്റ് പുള്ളിങ് അറ്റ് ഹിസ് വിസ്കേഴ്സ്. ഇ ഡി ഫോം അല്ലെങ്കിൽ ബി പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് നമ്മൾ ഇതിനെ ഇതിൽ പറയാൻ പറ്റും. ഇതിൽ വാസ് പ്രൊവോക്ഡ്, ബി എന്ന് പറയുന്നത് വാസ് എന്നുള്ളതും പ്രൊവോക്ഡ് എന്ന് പറയുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. അപ്പോൾ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എങ്ങനെ പ്രൊവോക്ഡ്? ഇ ഡി ഫോമാണ് വന്നേക്കുന്നത്. എ പ്രൊവോക്ക് ഡോഗ് ഇസ് എ ഡേഞ്ചറസ് ആനിമൽ. ഇതിൽ പ്രൊവോക്ക് ഡോഗ്, പ്രൊവോക്ഡ് എന്നുള്ളത് എന്താ ഉപയോഗിച്ചേക്കണത്? ആഡ്ജക്റ്റീവായിട്ടാണ് ഉപയോഗിച്ചേക്കുന്നത്, ഡോഗിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചേക്കുന്നതാണ്. അപ്പോൾ അതും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. നോബഡി എൽസ് ഹാസ് പ്രൊവോക്ഡ് മൈ ഡോഗ് സോ വയലൻ്റ്ലി. ഇത് എങ്ങനെ ഹാസ് പ്രൊവോക്ഡ്? അത് പെർഫെക്റ്റ് ടെൻസിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഹാവ് ഓർ ഹാസ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, അതാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അത് അങ്ങനെയാണ് എന്ത് വരുന്നത്?
പാസ്റ്റ് പാർട്ടിസിപ്പിളിൽ സാധാരണയായിട്ട് ബി പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിളും വരും, ഹാവ് ഓർ ഹാസ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിളും വരും. അപ്പോൾ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എങ്ങനെയൊക്കെ ഉണ്ടാക്കണേ ഒരു വേർബിൻ്റെ, ബി പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിളും ഹാവ് ഓർ ഹാസ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിളും വരും. പിന്നെ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഐ എൻ ജി ഫോം, അത് അഡ്ജക്റ്റീവായിട്ടും വരും. നമ്മൾ അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സ്ലൈഡിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐ എൻ ജി ഫോം എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? അഡ്ജക്റ്റീവായിട്ട് ഉപയോഗിക്കും, കണ്ടിന്യൂസ് ടെൻസായിട്ടും ഉപയോഗിക്കും. ഇ ഡി ഫോമോ അഡ്ജക്റ്റീവായിട്ടും പാസീവ് ഫോമായിട്ടും പെർഫെക്റ്റ് ടെൻസായിട്ടും ഉപയോഗിക്കും. ഇപ്പോൾ ഇ ഡി ഫോം അഡ്ജക്റ്റീവായിട്ട് ഉപയോഗിക്കും, പാസീവ് ഫോമായിട്ട് ഉപയോഗിക്കും, പെർഫെക്റ്റ് ടെൻസിലും ഉപയോഗിക്കും. അത് മനസ്സിലായി? നമ്മൾ ആദ്യം പറഞ്ഞത് ഓർക്കല്ലേ, അസ്യൂംഡ് ഫോംസ് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞത് ഓർക്കല്ലേ? അതിൽ മൂഡ്, പിന്നെന്താ നമ്പർ, വോയിസ്, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അതാണ് ഇതിൽ പാസീവ് ഫോം എന്നൊക്കെ പറയുന്നത് വോയിസാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? പിന്നെ ടെൻസ് എന്നുള്ളതാണ് പെർഫെക്റ്റ് ടെൻസ്, കണ്ടിന്യൂസ് ടെൻസ് എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമുക്ക് ഒരു വേർബ് എന്താണെന്ന് ശരിക്കും നോക്കാം. എ വേർബ് ഇസ് എ വേർഡ് ദാറ്റ് ടെൽസ് ഓർ അസേർട്സ് സംതിങ് അബൌട്ട് എ പേഴ്സൺ ഓർ തിങ്. ഒരു മനുഷ്യ ഒരു വ്യക്തിയെ പറ്റിയോ ഒരു തിങ് ഒരു ഒബ്ജക്റ്റിനെ പറ്റിയോ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന ഒരു വേർഡിനെയാണ് എന്ത് വേർബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വാട്ട് എ പേഴ്സൺ ഓർ തിങ് ഡസ്, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് എന്താ ചെയ്യുന്നതെന്ന് ഉള്ളത് പറയുമ്പോൾ, അതായത് ഹരി ലാഫ്സ്, ഇതിൽ ലാഫ്സ് എന്നുള്ളത് എന്താണ് വേർബാണ് ലാഫ് എന്നുള്ളത്. ദ ക്ലോക്ക് സ്ട്രൈക്സ്, എന്താ ക്ലോക്ക് അടിക്കുന്നു, അതായത് സ്ട്രൈക്സ് എന്നുള്ളത് എന്താണ് ഇതിൽ വേർബാണ്. വാട്ട് ഈസ് ഡൺ ടു എ പേഴ്സൺ ഓർ തിങ്. അടുത്തതായിട്ട് നമ്മൾ ഒരാളോട് നമ്മൾ എന്താ ചെയ്തേക്കണേന്ന്, ഒരു വ്യക്തിയോടോ ഒരാളോടോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ വേർബ് എന്ന് പറയും. അതായത് ഹരി ഈസ് കോൾഡഡ്, ഹരിയെ വഴക്കു പറഞ്ഞു, ഇതിൽ സ്കോൾഡഡ് വഴക്ക് പറഞ്ഞു എന്നുള്ളത് എന്താണ് ഒരു വേർബാണ്. ദ വിൻഡോ ഈസ് ബ്രോക്കൺ, ജനാല പൊട്ടി, ഇതിൽ ഏതാണ് ഇതിലെ വേർബ് ബ്രോക്കൺ പൊട്ടി എന്നുള്ളതാണ്. വാട്ട് എ പേഴ്സൺ ഓർ എ തിങ് ഈസ്, ഒരാൾ ഒരു ഒബ്ജക്റ്റോ എങ്ങനെയാണെന്ന് പറയാനും നമ്മൾ വേർബ് ഉപയോഗിക്കും. അതായത് ദ ക്യാറ്റ് ഈസ് ഡെഡ്, പൂച്ച ചത്തുപോയി, അപ്പോൾ ഡെഡ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിലെ വേർബാണ്, ഈസ് ഡെഡ്. ഗ്ലാസ് ഈസ് ബ്രിറ്റിൽ, ഐ ഫീൽ സോറി, ഇതൊക്കെ എന്തായിട്ട് ഉപയോഗിക്കാം? നമ്മൾ ഫീൽ സോറി ഇത് മൂഡെന്ന് പറഞ്ഞത് ഓർക്കല്ലേ? അപ്പോൾ അതിൽ അതും നമ്മൾ ഉപയോഗിക്കുക, അതൊക്കെ വേർബായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു വേർബ് എന്ന് പറഞ്ഞ ഒരു ബേസിക് കോൺസെപ്റ്റ് ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ട്രാൻസിറ്റീവ് ആൻഡ് ഇൻട്രാൻസിറ്റീവ് വേർബിനെ പറ്റിയാണ്. അപ്പോൾ ട്രാൻസിറ്റീവ് വേർബ് എന്ന് പറയുന്നത് സകർമ്മകക്രിയ, ഇൻട്രാൻസിറ്റീവ് വേർബ് എന്ന് പറഞ്ഞാൽ അകർമ്മകക്രിയ. അപ്പോൾ നമ്മൾ എന്താണിതെന്ന് നോക്കാം. എ വേർബ് ദാറ്റ് ഹാസ് ആൻ ഒബ്ജക്റ്റ് ഈസ് കോൾഡ് എ ട്രാൻസിറ്റീവ് വേർബ്. ഇറ്റ് ഡിനോട്ട്സ് ആൻ ആക്ഷൻ വിച്ച് പാസസ് ഓവർ ഫ്രം ദ ഡൂവർ ഓർ സബ്ജക്റ്റ് ടു ആൻ ഓബ്ജക്റ്റ്. അതായത് ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോളേ അതിൻ്റെ ഫലം അത് വേറൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ വേറൊരു വസ്തുവിനെയോ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ട്രാൻസിറ്റീവ് വേർബ് എന്ന് പറയുന്നത്. അതായത് ഇതിൽ നോക്കുകയാണെങ്കിൽ ഐ ഷോട്ട് ആൻ ആരോ ഇൻ ടു ദ എയർ, ഐ ഷോട്ട്, ഇയാൾ എന്ത് ചെയ്ത് ഷോട്ട് ആൻ ആരോ, ആരോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷോട്ട് എന്നുള്ളത് എന്താണ്, ഇത് ആരോനെ അഫക്റ്റ് ചെയ്യേണ്ടത് ഈ ഷോട്ട് എന്നുള്ള വേർഡ്. അപ്പോൾ ഇത് ഷോട്ട് എന്നുള്ളത് ട്രാൻസിറ്റീവ് വേർബാണ്. ഇറ്റ് ഫെൽ ടു എർത്ത് ഐ നോ നോട്ട് വെയർ, അപ്പോൾ ഇതിൽ ഫെൽ എന്നുള്ളത് എന്താണ് ട്രാൻസിറ്റീവ് വേർബാണ്, കാരണം ഇത് ഈ ഫെൽ എന്നുള്ളത് എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എർത്ത് എന്നുള്ള വേർഡിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ദ ബോയ് കിക്സ് ദ ഫുട്ബോൾ, ബോയ് കിക്സ് എന്നുള്ളത് കിക്ക് എന്നുള്ളത് ഇതിലെന്താണ് ട്രാൻസിറ്റീവ് വേർബാണ്, കാരണം ഇത് എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഫുട്ബോൾ, എന്തോ തട്ടിയത് ഫുട്ബോളാണ് തട്ടിയത്, അപ്പോൾ അതിനെ ഫുട്ബോളിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ട്രാൻസിറ്റീവ് വേർബാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇൻട്രാൻസിറ്റീവ് വേർബ് എന്താണെന്നാണ്, എ വേർബ് ദാറ്റ് കനോട്ട് ടേക്ക് ആൻ ഓബ്ജക്റ്റ് ഈസ് ആൻ ഇൻട്രാൻസിറ്റീവ് വേർബ്. അപ്പോൾ ഓബ്ജക്റ്റോ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ ഒന്നും അഫക്റ്റ് ചെയ്യാത്തതിനെയാണ് നമ്മൾ അങ്ങനെയുള്ള വേർബ് പ്രവൃത്തികളെയാണ് നമ്മൾ ഇൻട്രാൻസിറ്റീവ് വേർബ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ കുറച്ച് ക്രൈ, ലാഫ്, ലീവ് എക്സെട്ര ഇങ്ങനെയുള്ള ഫീലിങ്സും ആ സ്റ്റേറ്റ് അവസ്ഥകളെല്ലാം ഇതിലും ഈ ഇൻട്രാൻസിറ്റീവ് വേർബിൽ തന്നെ വരും. ഇറ്റ് ഡിനോട്ട്സ് ആൻ ആക്ഷൻ വിച്ച് ഡസ് നോട്ട് പാസ് ഓവർ ടു ആൻ ഓബ്ജക്റ്റ് ഓർ വിച്ച് എക്സ്പ്രസസ് എ സ്റ്റേറ്റ് ഓർ ബീങ്. അതായത് ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ അഫക്റ്റ് ചെയ്യാത്ത പ്രവൃത്തികളും അല്ലെങ്കിൽ ഓരോ അവസ്ഥകളും അതെല്ലാം എന്തിൽ വരുന്നതാണ്
ഇൻട്രാൻസിറ്റീവ് വേർബ് അകർമ്മക ക്രിയയിൽ വരുന്നതാണ്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഹി റാൻ എ ലോങ് ഡിസ്റ്റൻസ്. അതൊരു ആക്ഷനാണ്, ഇത് മറ്റൊന്നും അഫക്റ്റ് ചെയ്യുന്നതായിട്ട് ഒന്നിനെ അഫക്റ്റ് ചെയ്യാനായിട്ട് പറയുന്നില്ല. അപ്പോൾ അത് എന്താണ്? ഇൻട്രാൻസിറ്റീവ് വേർബ്. ദ ബേബി സ്ലീപ്സ്. സ്ലീപ്പ് എന്നുള്ളത് എന്താണ്? ഒരവസ്ഥയാണല്ലേ ഉറങ്ങുക എന്നുള്ളത്. അപ്പോൾ അതെന്താണ്? ഇൻട്രാൻസിറ്റീവ് വേർബാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ചാപ്റ്ററിലെ കാര്യങ്ങൾ, മെയിൻ ആയിട്ടുള്ള ഐഡിയാസ്. അപ്പോൾ മനസ്സിലായില്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കാം. Thank you for watching.